അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഇവിടെ വന്നിട്ടുള്ളത് മാങ്ങ പറിക്കാനും തേങ്ങ പറിക്കാനും അതുപോലെ അടയ്ക്കയൊക്കെ പറിക്കാനും നമ്മളെ വീട്ടിലെ മാറാല കളയാൻ വേണ്ടിയിട്ട് നമുക്കൊരു അടിപൊളി തോട്ടിയായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ തോട്ടി നമുക്ക് ഹൈറ്റിനനുസരിച്ചിട്ട് കുറയ്ക്കുകയും കൂട്ടുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ വരുന്നത് 12 അടിയാണ്. നമുക്കിത് 24 അടി വരെ നീട്ടിക്കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മളിതിങ്ങനെ നീട്ടിക്കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത് താണു പോകത്തില്ലെന്ന്. ഇല്ല, അതിന് നമുക്ക് സ്ക്രൂ ചെയ്യാനുണ്ട്. നമുക്കിവിടെ സ്ക്രൂ ചെയ്ത് കൊടുക്കാം. നമ്മൾക്കിപ്പോൾ ഏറ്റവും കൂടുതൽ തെങ്ങയ്ക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട് ആൾക്കാർ പിറകെ നടന്നാലും അവർ ഭയങ്കര ഡിമാൻഡാക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇതുപോലെയുള്ള ഒരെണ്ണം വാങ്ങി വെക്കുകയാണെങ്കിൽ ആരും കാല് പിടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ നല്ല ഹൈറ്റുള്ളൊരു തേങ്ങയിൽ നിന്ന് തേങ്ങ പറിക്കുന്നതാട്ടോ കാണിക്കുന്നത്. തേങ്ങ വീഴുന്നത് മാത്രം കാണില്ല, തലയിൽ വീഴുന്ന വെച്ച് ഞാനങ്ങ് ഓടിപ്പോയി. അപ്പോൾ ഇതാ തേങ്ങ വീണിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്ക്രൂ അഴിച്ചെടുത്താൽ നമുക്ക് ആദ്യത്തെ രീതിയിലേക്ക് തന്നെ അതൊന്ന് മടക്കി വയ്ക്കാം, അതിൻ്റെ അകത്തോട്ടേക്ക് കയറ്റി വയ്ക്കാം. ഇത് 3 ലെയറായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റത്തെ ലെയർ 12 അടിയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു 24 അടി വരെ നമുക്ക് ഇതിനെ ഉയർത്തിക്കൊണ്ടുപോകാം. ഇതിൻ്റെ ഹൈറ്റൊക്കെ കാണിച്ചു തരാണ് ചെയ്യുന്നത്. 3 ലെയറായിട്ടാണ് വരുന്നത് എന്നൊക്കെ. ഈസി തോട്ടിയാട്ടോ ഈ ഒരു തോട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. അടയ്ക്കയ്ക്ക് പറിക്കാനൊക്കെ അവരെ അവകാശപ്പെടുന്നുണ്ട് ഇതിൽ. ഇനി നമുക്ക് ഇത് തേങ്ങയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ടുള്ള കത്തിയാണ്. അതിനും സ്ക്രൂ ആട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിന് കത്തി സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ആവശ്യമില്ലാത്ത സമയത്ത് നമുക്കത് അഴിച്ചെടുക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ മാറാല അടിക്കാനും പറ്റുമെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മാറാല അടിക്കുന്ന ബ്രഷും കൂടി കിട്ടുന്നുണ്ട്. അത് നമുക്കിതാ സെറ്റ് ചെയ്തെടുക്കാം. നമ്മളെ ഹൈറ്റിലേക്ക് സീലിങ്ങിനൊക്കെ കളയാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പത്തിൽ പറ്റും. പിന്നെ ഈ ഒന്നുള്ളത് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതും ഇതുപോലെ തന്നെ നമുക്ക് സ്ക്രൂ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള ക്ലോത്താട്ടോ വരുന്നത്. ക്ലോത്താണ് വരുന്നത്. അപ്പോൾ നമ്മൾ 24 അടിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതേ സെയിം സൈസിലാണ് ഈ ക്ലോത്ത് വന്നേക്കുന്നത്. നമ്മൾ മാങ്ങ പറിച്ചിട്ട് താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തേക്കുന്നത്. അപ്പോൾ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടുള്ള കത്തി അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാങ്ങ പറിക്കുന്ന കത്തി. അതിൽ മാങ്ങ പറിച്ചതിന് ശേഷം ആ ക്ലോത്തിലൂടെ നമുക്ക് മാങ്ങ താഴേക്ക് വന്ന് വീഴും. അപ്പോൾ നേരിട്ട് വീഴുമ്പോഴുള്ള ആ കേടുപാടൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ വന്നേക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് എവിടെ വേണമെങ്കിലും എടുത്ത് വയ്ക്കാം. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വെയ്റ്റ്ലെസ് ആണ്, തീരെ വെയിറ്റ് ഇല്ലാത്തതാണ്. ആർക്ക് വേണമെങ്കിലും ഇത് നമുക്ക് പൊക്കാം. അപ്പോൾ നമ്മളൊരു കല്ലിട്ടിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആർക്കെങ്കിലും ഉപകാരമാവണമെങ്കിൽ ഷെയർ തീർച്ചയായും ചെയ്യുക. താങ്ക് യു.